അന്നും ഇന്നും ഒരൊറ്റ വാചകമേ പറഞ്ഞിട്ടുള്ളൂ സ്വരാജ്. അന്നും ഇന്നും ഒരൊറ്റ വാചകമേ പറഞ്ഞിട്ടുള്ളൂ. അത് ഈ വർഗീയ കക്ഷികൾ എന്ന് പറയുന്നത് മനുഷ്യരായി ഞങ്ങൾ കണക്കാക്കുന്നില്ല, വർഗീയത പറയുന്ന മനുഷ്യരെ മനുഷ്യരായി കണക്കാക്കുന്നില്ല, ഞങ്ങൾക്ക് നല്ല മനുഷ്യരുടെ വോട്ട് മതി എന്ന് പറയുമ്പോൾ ഒരു വർഗീയവാദിയുടെയും വോട്ട് വേണ്ട എന്ന് പറയുന്ന ഒരാൾ ഒരു ഭാഗത്ത് നിൽക്കുന്നു. മറ്റൊന്ന്, ഇതൊരു വർഗീയ കക്ഷിയാണ് എന്ന നിലപാടെടുത്ത, യോജിച്ചു പോകാൻ കഴിയില്ല എന്ന നിലപാടെടുത്ത ഒരാൾ അത് വിഴുങ്ങി നിൽക്കുന്നു. ഇവരിൽ ആരെ വേണം എന്നുള്ളതാണ് ഇപ്പോൾ മണ്ഡലത്തിൽ ചർച്ചാ വിഷയം. പിറന്ന മണ്ണിൽ നിന്നുയർന്നു പൊങ്ങണം തീപാറും സൂര്യനാ, തുറുങ്കിനുള്ളിലും തുടി മുഴങ്ങട്ടെ താതേയം താളമാ, മന്ത്രം മുഴങ്ങട്ടെ പന്തം ജ്വലിക്കട്ടെ മാനവമോചന ഗാനം മുഴങ്ങട്ടെ, ഒന്നിച്ചു ചേർന്നു നാം ഉജ്ജ്വല ജ്വാലയിൽ ഒന്നാമനായി പടർന്നു കേറട്ടെ. മന്ത്രം മുഴങ്ങട്ടെ പന്തം ജ്വലിക്കട്ടെ മാനവമോചന ഗാനം മുഴങ്ങട്ടെ, ഒന്നിച്ചു ചേർന്നു നാം ഉജ്ജ്വല ജ്വാലയിൽ ഒന്നാമനായി പടർന്നു